2019 നവംബർ 27 UCL ഗ്രൂപ്പ് സ്റ്റേജിലെ ആ ഒരു സെക്കൻഡ് ലെഗ് മത്സരം നടക്കുന്നത്. ആദ്യപാദ്യത്തില് PSGയുടെ സ്വന്തം തട്ടകത്തിൽ റിയൽ മാഡ്രിഡിനെതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് PSG തോൽപ്പിച്ചത്. എന്നാൽ ആ ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടി സാന്റിയാഗോ ബെർണാബോയിൽ റിയൽ മാഡ്രിഡ് ഒരുങ്ങി തയ്യാറായി നിൽക്കുന്നു. ഇന്നത്തെ പോലെ തന്നെ അന്നും ഇരു ടീമുകളുടെ സ്കോറും മികച്ച സ്കോഡായിരുന്നു. ഇനി രണ്ട് ടീമിന്റെ ലൈനപ്പിലേക്കൊന്ന് കണ്ണോടിക്കാം. അന്ന് PSGയുടെ ഗോൾകീപ്പറായിട്ട് കെയ്ലർ നവാസാണ്. ഡിഫൻസിൽ ബെർണറ്റും കിംബാപ്പയും തിയാഗോ സിൽവയും തോമസ് മുനീറും അടങ്ങിയ ഡിഫൻസ്. ഇനി മിഡ്ഫീൽഡിലോട്ട് വരികയാണെങ്കിൽ വരാട്ടിയും മാർക്കിനോസും ഗഹിയും അടങ്ങിയ മിഡ്ഫീൽഡ്. ഇനി ഫോർവേഡിലോട്ട് വരികയാണെങ്കിൽ എംബാപ്പയും ഇക്കോർഡിയും ഡിമരിയും അടങ്ങിയ നല്ലൊരു ഫോർവേഡ് തന്നെ PSGക്ക് ഉണ്ട്. മറുവശത്ത് റിയൽ മാഡ്രിഡിന്റെ സ്കോഡിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഗോൾ കീപ്പറായിട്ട് തിബോ കോർട്ടോയ്സ് ആണ്. ഡിഫൻസിൽ കർവഹാളും വരാനയും റാമോസും മാർസലയും അടങ്ങിയ ഡിഫൻസ്. ഇനി മിഡിലോട്ട് വരികയാണെങ്കിൽ ടോണി ക്രൂസും കസമീറോയും വാൽവർദിയും അടങ്ങിയ നല്ലൊരു മിഡ്ഫീൽഡർ റിയൽ മാഡ്രിഡിനുണ്ട്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ഇസ്കോയും ഫോർവേഡിൽ അസാർഡും ബെൻസിമയും. അന്ന് മത്സരം നിയന്ത്രിക്കുന്നത് ആർദർ ഡിയാസ് എന്ന ഒരു പോർച്ചുഗീസ് റഫറിയാണ്. അന്ന് റിയൽ മാഡ്രിഡിന്റെ ക്യാപ്റ്റൻ റാമോസ് ആണെങ്കിൽ മറുവശത്ത് PSGയുടെ ക്യാപ്റ്റൻ തിയാഗോ സിൽവയാണ്. രണ്ടുപേരും ഡിഫൻഡർമാരാണ്. അതും നിലവിൽ ലോക ഫുട്ബോളിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് ഡിഫൻഡർമാരിൽ രണ്ടുപേരാണ്. അങ്ങനെ സാന്റിയാഗോ ബെർണാബോയിലെ തിങ്ങി നിറഞ്ഞ ആരാധക കൂട്ടങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ഈ ആവേശകരമായ മത്സരം ആരംഭിക്കുന്നു. ഇവിടെ നമുക്ക് കാണാൻ കഴിയും PSGയുടെ പരിശീലകൻ തോമസ് തുഷീലിനെ. മറുവശത്ത് അന്ന് റിയൽ മാഡ്രിഡിന്റെ പരിശീലകൻ സിനദിൻ സിദാൻ ആയിരുന്നു. ഇവിടെ മത്സരത്തിന്റെ 3rd മിനിറ്റിൽ തന്നെ റയലിന് അനുകൂലമായ ഒരു കോർണർ ലഭിക്കുന്നു. അത് ഹെഡ് കുത്തിയെങ്കിലും വെറും ഒരു ഗോൾ കിക്കായി മാറുന്ന കാഴ്ച. ഇവിടെ ലെഫ്റ്റ് പാർശ്വത്തിൽ നിന്ന് ഇക്കോർഡിയ ലക്ഷ്യമാക്കിക്കൊണ്ട് ബെർണറ്റിന്റെ നല്ലൊരു ക്രോസ് വരുന്നു. എന്നാൽ ഇക്കോർഡിയ പന്ത് കണക്ട് ചെയ്തെങ്കിലും അത് ഗോളാക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോകുന്നു. അവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് റാഫേൽ വരാനയുടെ നല്ലൊരു ചലഞ്ച് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കാർഡിക്ക് ആ ഒരു ബോൾ ഫിനിഷ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. അങ്ങനെ മത്സരം 14th മിനിറ്റിലേക്ക് എത്തി നിൽക്കുന്നു. ഇവിടെ പന്തുമായി ടോണി ക്രൂസ്. ടോണി നല്ലൊരു ട്രൈ ആയിരുന്നു, പക്ഷേ ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് ആ ഷോട്ട് പുറത്തേക്ക് പോകുന്നത്. എനിവേ, ഗുഡ് ട്രൈ. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും കാണുന്നത് റിയൽ മാഡ്രിഡിന്റെ തുടരെയുള്ള മുന്നേറ്റങ്ങളാണ്. വാൽവർദയുടെ ഒരു കട്ട് പാസ്, ഇസ്കോയുടെ ഷോട്ട്, അത് പോസ്റ്റിൽ തട്ടി മടങ്ങുന്നു. എന്നാൽ ആ റീബൗണ്ട് നേരെ ബെൻസിമയുടെ കാലുകളിലേക്ക് വരുന്നു. ബെൻസിമ കൂളായിട്ട് അത് ഫിനിഷ് ചെയ്യുന്ന കാഴ്ച. കിട്ടിയ അവസരം മുതലാക്കി എന്ന് പറയാം. അങ്ങനെ മത്സരത്തിന്റെ 16th മിനിറ്റിൽ റിയൽ മാഡ്രിഡ് ഒരു ഗോളിന് മുന്നിലെത്തി നിൽക്കുന്നു. നൗ റിയൽ മാഡ്രിഡ് 1-0. എന്നാൽ വെറും 4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ബെൻസിമ 2nd ഗോൾ നേടി എന്ന് തോന്നിപ്പിച്ച ഒരു ചാൻസ്. നല്ലൊരു ചാൻസ് ആയിരുന്നു അത്. 4 PSG താരങ്ങൾ ചുറ്റുമുണ്ടായിരുന്നെങ്കിലും ബെൻസി ഒരു ഷോട്ട് തീർക്കുന്നു. അത് PSG ഡിഫൻസിൽ തട്ടിത്തെറിക്കുന്നു. എന്നാൽ ആ റീബൗണ്ട് വീണ്ടും ബെൻസിയുടെ കാലുകളിലേക്ക് തന്നെ വരുന്നു. എന്നാൽ അദ്ദേഹം ഒരു ഷോട്ട് തീർക്കുന്നതിന് മുമ്പേ തന്നെ വളരെ കൃത്യമായി നെവാസ് ഒരു പടി മുമ്പിലേക്ക് കയറി വന്ന് അത് രക്ഷപ്പെടുത്തുന്ന കാഴ്ച. അതെ, ഇവിടെ PSGക്ക് വേണ്ടി നെവാസ് രക്ഷകനാകുന്നു. ഇവിടെയാണ് അൺലക്കി എന്ന് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഒരു നിമിഷം ടോണി ക്രൂസ് ഒരു ഒളിമ്പിക് ഗോൾ നേടി എന്ന് തോന്നിപ്പിച്ചു. കാരണം ആ ഒരു കോർണർ പെട്ടെന്ന് തന്നെ എടുക്കുമെന്ന് PSG ഡിഫൻസോ ഗോൾ കീപ്പറോ ആരും വിചാരിച്ചു കാണില്ല. ഒരു അൺഎക്സ്പെക്ടഡ് കോർണർ ആയിരുന്നു അത്. ഒടുവിൽ കെയ്ലർ നവാസ് തന്റെ ശ്രദ്ധ തിരിച്ച് അത് രക്ഷപ്പെടുത്തുന്ന ഒരു കാഴ്ച. സത്യം പറഞ്ഞാൽ PSG ഇവിടെ രക്ഷപ്പെട്ടു പോകുന്നു. ഇവിടെ വീണ്ടും കാണാം ടോണി ക്രൂസിന്റെ നല്ലൊരു ലോങ് റേഞ്ചർ. പക്ഷേ ഇപ്രാവശ്യവും അത് നവാസ് തന്റെ കൈകളിൽ ഒതുക്കുന്നു. എന്നിരുന്നാലും PSG ഗോൾ കീപ്പറെ നിരന്തരം പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ടോണി ക്രൂസ്. എന്നാൽ ഇവിടെ ടോണിയെങ്കിൽ മറുവശത്ത് എംബാപ്പയുടെ ഒരു ഷോട്ട് കാണാം. എന്നാൽ അവിടെയും റിയൽ മാഡ്രിഡ് ഗോൾ കീപ്പർ രക്ഷകനാകുന്ന കാഴ്ച. പക്ഷേ അവിടെയൊന്നും റിയൽ മാഡ്രിഡ് താരങ്ങൾ നിർത്തുന്നില്ല. ഇവിടെ ഇസ്കോയുടെ നല്ലൊരു ലോങ് റേഞ്ചർ ട്രൈ കാണാം. അതും പുറത്തേക്ക് പോകുന്നു. വീണ്ടും കാണാം, ഇപ്രാവശ്യം മാർസലോയുടെ ഒരു ഷോട്ടായിരുന്നു. എന്നാൽ അത് വളരെ കൃത്യമായി തന്നെ ഗോൾ കീപ്പർ നവാസ് തന്റെ കയ്യിൽ പിടിച്ചെടുക്കുന്നു. എന്നാൽ ഇവിടെ മത്സരത്തിന്റെ 43rd മിനിറ്റിൽ മൈതാനത്ത് നാടകീയ മുഹൂർത്തങ്ങൾ നടക്കുന്നു. ഈ ഒരു ഇൻസിഡന്റിനെ പറ്റി ഒരുപാട് തർക്കങ്ങൾ കാണാം. എന്നാൽ റഫറി കോർട്ടോയ്സിന് റെഡ് കാർഡ് കാണിക്കുന്നു. എന്നാൽ വാർ ചെക്ക് ചെയ്തുകൊണ്ട് ആ റെഡ് കാർഡ് പിൻവലിക്കുന്നൊരു കാഴ്ച.
അങ്ങനെ ആ ഒരു മുഹൂർത്തത്തിനൊടുവിൽ മത്സരം ഹാഫ് ടൈമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മത്സരം ഹാഫ് ടൈമിലേക്ക് പ്രവേശിക്കുമ്പോൾ റിയൽ മാഡ്രിഡ് ഒരു ഗോളിന് മുന്നിൽ നിൽക്കുകയാണ്. മത്സരത്തിന്റെ 16 മിനിറ്റിൽ ബെൻസിമ നേടിയ ഗോളായിരുന്നു അത്. പക്ഷേ പിന്നീട് ഒരുപാട് അവസരങ്ങൾ കണ്ടു. പ്രത്യേകിച്ച് റിയൽ മാഡ്രിഡ് താരങ്ങളുടെ ഒരുപാട് ലോങ് റേഞ്ച് ശ്രമങ്ങൾ കണ്ടു. പക്ഷേ അതൊന്നും അവർക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല. എനിവേ, നല്ല പെർഫോമൻസ് ആയിരുന്നു റിയൽ മാഡ്രിഡ് ആദ്യ പകുതിയിൽ നടത്തിയത്. അങ്ങനെ ആവേശകരമായ മത്സരത്തിന്റെ സെക്കൻഡ് ഹാഫ് ആരംഭിച്ചിരിക്കുന്നു. സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ തന്നെ കാണുന്നത് റയലിന്റെ മുന്നേറ്റമാണ്. ലെഫ്റ്റ് പാർശ്വത്തിൽ നിന്ന് മാർസലോയുടെ ഒരളന്നു മുറിച്ച ഒരു ക്രോസ് വരുന്നു. പന്ത് സ്വീകരിച്ച ബെൻസിമ അത് പോസ്റ്റിലേക്ക് ട്രൈ ചെയ്തെങ്കിലും കെയ്ലർ നവാസ് അവിടെ പി എസ് ജിക്ക് വേണ്ടി രക്ഷകനാകുന്നു. കെയ്ലർ നവാസ് തൻ്റെ കാലുകൊണ്ട് അവിടെ രക്ഷപ്പെടുത്തുന്നു. നല്ലൊരു അവസരമായിരുന്നു റയൽ അവിടെ ക്രിയേറ്റ് ചെയ്തത്. എന്നാൽ അവിടെയാണ് നവാസ് എന്ന ഗോൾ കീപ്പറുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത്. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഒരുപാട് തവണ കണ്ടു നവാസിന്റെ നല്ല സേവുകൾ. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ നവാസ് അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇവിടെ വീണ്ടും കാണാം റയലിന്റെ ഒരു മുന്നേറ്റം. ഇപ്രാവശ്യം പന്തുമായി അസാഡ് ബോക്സിലേക്ക് കുതിച്ചു കയറുന്നു, നല്ലൊരു കട്ട് പാസ് കൊടുക്കുന്നു. പക്ഷേ ആ പന്ത് സ്വീകരിച്ച റാഫിൽ വരാനക്ക് അത് ഫിനിഷ് ചെയ്യാൻ സാധിക്കാതെ പോകുന്നു. പോരാത്തതിന് അവിടെ പി എസ് ജിയുടെ ഡിഫൻസും അയാളെ നന്നായി മാർക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇവിടെയാണ് റിയൽ മാഡ്രിഡ് താരങ്ങളുടെ ആ പോരാട്ട വീര്യം എടുത്തു പറയേണ്ടത്. അവർ വീണ്ടും വീണ്ടും പി എസ് ജിയുടെ ഗോൾ വലയം ലക്ഷ്യമാക്കിക്കൊണ്ട് ലോങ് റേഞ്ച് ഷോട്ടുകൾ ഉതിർക്കുന്നു. ഈ ഷോട്ട് എടുത്തത് ടോണിയായിരുന്നു, പക്ഷേ അൺലക്കിയായി മറന്നു. ഈ മത്സരത്തിൽ അദ്ദേഹം 3-4 ലോങ് റേഞ്ച് ഷോട്ടുകൾ ട്രൈ ചെയ്തെങ്കിലും നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ഷോട്ടുകളൊക്കെ ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോയത്. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു നിരാശയും നമുക്കവിടെ കാണാൻ സാധിക്കും. അഗെയിൻ അഗെയിൻ വീണ്ടും പി എസ് ജി രക്ഷപ്പെടുന്നൊരു കാഴ്ച. കാരണം മാർസലോന്റെ നല്ലൊരു ക്രോസാണ് ബോക്സിലേക്ക് വന്നത്. ഇസ്കോ ജസ്റ്റ് ഒന്ന് കാലു വെച്ച് സ്കോർ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതും പുറത്തേക്ക് പോകുന്നൊരു കാഴ്ച. ഇവിടെ റിയൽ മാഡ്രിഡിന്റെ ഒരുപാട് അവസരങ്ങൾക്ക് ശേഷം പി എസ് ജിയുടെ ഒരു അവസരം വരുന്നു. എംബാപ്പയുടെ മുന്നേറ്റം. ഒടുവിൽ എംബാപ്പ ആ പന്ത് ക്രോസ് ചെയ്യുന്നു. പക്ഷേ ആ ക്രോസ് കണക്ട് ചെയ്യാൻ ഒരു പി എസ് ജി താരത്തിനും സാധിക്കാതെ പോകുന്നു. ഇവിടെ വീണ്ടും ഒരവസരം കാണാം. റിയൽ മാഡ്രിഡിന്റെ അവസരങ്ങളൊക്കെ കൂടുതലും വരുന്നത് ലെഫ്റ്റ് വിങ്ങിലൂടെയാണ്. കാരണം ലെഫ്റ്റ് വിങ്ങിൽ എടുത്തു പറയാൻ പറ്റിയ ഒരു പ്ലെയറാണ് മാർസലോ. അദ്ദേഹം ടീമിനുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ എങ്ങനെ വർണ്ണിക്കണമെന്നറിയില്ല. നല്ലൊരു പെർഫോമൻസ് ആണ് ഈ ഒരു മത്സരത്തിലുടനീളം അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ ക്രോസുകളും ഡേഞ്ചറായി മാറുന്നൊരു കാഴ്ച. എന്നാൽ മത്സരത്തിന്റെ 79 മിനിറ്റിൽ മാർസലോ എന്ന ബ്രസീലിയൻ പോരാളിയുടെ തളികയിലെന്നോണം അളന്നു മുറിച്ചൊരു ക്രോസ് വരുന്നു. എന്നാൽ ബെൻസിമ തൻ്റെ തല കൊണ്ട് പി എസ് ജി ഗോൾ കീപ്പർ നവാസിന് യാതൊരു അവസരവും കൊടുക്കാതെ അത് ഹെഡ് ചെയ്ത് ഗോളാക്കി മാറ്റുന്ന കാഴ്ച. അഗെയിൻ ബെൻസിമ. മാർസലോയുടെ നല്ലൊരു ക്രോസിൽ നിന്ന് ബെൻസിമ വീണ്ടും ഗോൾ നേടുന്നു. പിന്നീട് ബെൻസിമയുടെ ആ ഒരു സെലിബ്രേഷനും കാണാം. അതോടുകൂടി സാന്റിയാഗോ ബെർണാബുവിൽ തിങ്ങി നിറഞ്ഞ ആരാധക കൂട്ടങ്ങളൊക്കെ നൃത്തം വെക്കുന്ന ഒരു കാഴ്ച. നൗ റിയൽ മാഡ്രിഡ് 2 പി എസ് ജി നിൽ. എന്നാൽ ആ ഒരു ഗോൾ നേടി റിയൽ മാഡ്രിഡ് ആരാധകരുടെ സെലിബ്രേഷൻ തീരുന്നതിന് മുമ്പേ തന്നെ പി എസ് ജി ഒരു ഗോൾ എംബാപ്പയിലൂടെ മടക്കിയടിക്കുന്നു. റൈറ്റ് പോർഷ്യത്തിൽ നിന്ന് തോമസ് മുനീറിന്റെ ഒരു ക്രോസ് വരുന്നു. അത് കുർട്ടോയ്സിന് കയ്യിൽ പിടിക്കാമായിരുന്നു. പക്ഷേ അവിടെയാണ് അദ്ദേഹത്തിന് ഒരു മിസ്റ്റേക്ക് പറ്റുന്നത്. അങ്ങനെ ആ പന്ത് നേരെ എംബാപ്പയിലേക്ക്. എംബാപ്പ കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് ഗോൾ വല കുലുക്കുന്നു. സത്യം പറഞ്ഞാൽ റിയൽ മാഡ്രിഡ് 2-ാമത്തെ ഗോളും നേടി. ആഘോഷങ്ങൾ തീരും മുമ്പേ തന്നെ പി എസ് ജി ഒരു ഗോൾ മടക്കിയടിച്ച് മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അതിനാൽ തന്നെ ആ ഒരു പ്രതീക്ഷിക്കാത്ത ഗോൾ വന്നതോടുകൂടി റിയൽ മാഡ്രിഡ് താരങ്ങളൊക്കെ തളരുന്ന കാഴ്ച. അതിനാൽ തന്നെ തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ പേബ്ലോ സറാബിയയുടെ ഒരു കിടിലൻ ഷോട്ടിലൂടെ പി എസ് ജി 2-ാമത്തെ ഗോളും നേടുന്നു. വാട്ട് എ കംബാക്ക് പി എസ് ജി, വാട്ട് എ ദിസ് മൊമെന്റ്. അതെ, ഈ ഒരു നിമിഷമാണ് ഈ ഒരു മത്സരത്തിനെ ഇത്രയും ആവേശകരമാക്കുന്നത്. കാരണം മത്സരത്തിന്റെ 80 മിനിറ്റ് വരെ റിയൽ മാഡ്രിഡ് ആദ്യ പകുതിയുടെ പ്രതികാരം എന്ന രീതിയിൽ 2 ഗോളിന്റെ ലീഡിൽ എത്തി നിൽക്കുന്നു. പക്ഷേ മത്സരം 82 മിനിറ്റ് എത്തിയപ്പോൾ തന്നെ സ്കോർ ബോർഡ് ആകെ മാറി മറിയുന്നൊരു കാഴ്ച. അതെ, വെറും 2 മിനിറ്റിനുള്ളിൽ തന്നെ 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് പി എസ് ജി അതിഉഗ്രമായി തന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. വാട്ട് എ കംബാക്ക് പി എസ് ജി. ഇവിടെ മത്സരത്തിൻ്റെ 88-ാം മിനിറ്റിൽ കറോ ഹാളിൻ്റെ നല്ലൊരു ക്രോസ് വരുന്നു. പക്ഷേ വളരെ കൃത്യമായി തന്നെ നവാസ് അത് കയ്യിലൊതുക്കുന്നു.
ഇവിടെ മത്സരത്തിൻ്റെ അവസാന മിനിറ്റിൽ, അതായത് മത്സരത്തിൻ്റെ 93-ാം മിനിറ്റിൽ റയലിന് അനുകൂലമായൊരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. കിക്ക് എടുക്കുന്നത് റയലിൻ്റെ ഗാരറ്റ് ബെയിലാണ്. ബെയിൽ ഓ അൺലക്കി എന്ന് പറയാതെ വയ്യ, വാട്ട് എ കിക്ക് ഗാരറ്റ് ബെയിൽ. ഗോളെന്ന് ഉറപ്പിച്ചൊരു കിക്കായിരുന്നു അത്, പക്ഷേ അത് പോസ്റ്റിൽ തട്ടി മടങ്ങുന്നു. വെരി വെരി അൺലക്കി. എന്നാൽ അതോടുകൂടി മത്സരം അവസാനിക്കുന്നു. മത്സരത്തിൻ്റെ ഫസ്റ്റ് കിക്ക് മുതൽ അവസാന വിസിൽ വരെ ഈ ഒരു മത്സരം ആവേശം കൊള്ളിച്ചൊരു മാച്ച് തന്നെയായിരുന്നു.